യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ നന്ദി. എൻ്റെ പേര് ഡെയ്സി. ഞാൻ കടമാകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ കാൽപാദത്തിന് മുകളിലായിട്ട് 2 കാലിലും ചൊറിച്ചിൽ ഉണ്ടാകുകയും തൊലി പൊട്ടുകയും ചെയ്തിരുന്നു. ഞാനൊരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു. എന്നിട്ട് അവിടെ ഓയിൻമെൻറ്റ് പുരട്ടി, ഒന്നിട്ടും ഭേദമായില്ല. ഞാൻ അച്ഛനെ വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛൻ ആ ഭാഗത്ത് പ്രാർത്ഥിച്ച് എണ്ണ പുരട്ടി ആ ഭാഗം നല്ല ചൊറിച്ചിൽ മാറുകയും ആ ഭാഗം നല്ലവണ്ണം ഉണങ്ങുകയും അത് പിന്നെ ഇതുവരെയും എനിക്കുണ്ടായിട്ടില്ല. ഈ 2ാമത്തെ സാക്ഷ്യം. ഞാൻ ഇന്നും രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇടയ്ക്കൊക്കെ എനിക്ക് ഉറക്കത്തിൽ തലവേദന ഉണ്ടാകുകയും തലവേദനയോടുകൂടി ഞാൻ ഉണരുകയും ചെയ്യുമായിരുന്നു. പിന്നെ എഴുന്നേറ്റ് വന്ന് വിക്സ് പുരട്ടി കുറച്ച് സമയം കഴിയുമ്പോൾ അത് മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ സംഭവിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ദിവസം ബുധനാഴ്ച പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു. അതിൽ പിന്നെ എനിക്ക് അങ്ങനെ ഒരു തലവേദന ഉണ്ടായിട്ടില്ല. ഇനി 3ാമത്തെ സാക്ഷ്യം. എൻ്റെ മോള് +2-ന് പ്രാക്ടിക്കൽ പരീക്ഷയുടെ സമയത്ത് മോൾക്ക് ജലദോഷവും തൊണ്ടവേദനയും ചുമയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ സിറപ്പും മരുന്ന് കൊടുത്താണ് മോളെ പ്രാക്ടിക്കലിന് വിട്ടത്. പിന്നെ തിയറി പരീക്ഷയുടെ സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് മോളെ പരീക്ഷയ്ക്ക് വിട്ടതിന് ശേഷം ഞാൻ ഈ ഭവനത്തിൽ വന്ന് ദീപികാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പരീക്ഷയുടെ സമയത്ത് ഉണ്ടാകുവാനും അതുപോലെ തന്നെ ഈ മോൾക്ക് നല്ല വിജയം ഉണ്ടാകുവാനും ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ മോൾക്ക് +2-ന് ഫസ്റ്റ് ക്ലാസ്സിൽ കൂടുതൽ മാർക്കുണ്ടാകുകയും SLCക്കും അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ കൂടുതൽ മാർക്കുണ്ടാകുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ PharmD കോഴ്സിന് വിടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെയും ദീപികാരുണ്യ ഈശോയുടെ കൃപകൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദീപികാരുണ്യ ഈശോയ്ക്കും ദീപികാരുണ്യ മാതാവിനും പ്രാർത്ഥിച്ച് അച്ഛനും 1000 ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ആശീർവദിക്കപ്പെട്ട എണ്ണ പുരട്ടിയപ്പോൾ ഒരു ഉണങ്ങുന്നതും മക്കളുടെ റിസൾട്ട് നന്നായി ലഭിക്കുന്നതും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ മകളെ അനുഗ്രഹിച്ച് എൻ്റെ 3 സാക്ഷ്യം നമ്മൾ കേട്ടു. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.